അന്ന് രാവിലെ ദേവി ഈ ക്ഷേത്രത്തിന് പുറത്ത് വരും, അതായത് ഈ മതിൽക്കെട്ടിന് പുറത്ത് വരും. കാരണം പുറത്ത് വരാൻ കാരണം അന്നത്തെ ദിവസം നമ്മൾ സാധാരണ മൂകാംബയിൽ വരുമ്പോൾ സ്വർണ്ണരഥവും അകത്തിരിക്കുന്ന ആ തടിയിലെ രഥവുമാണ് കാണുന്നത്. പക്ഷേ ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷേത്രത്തിന് പുറത്ത് 7 തട്ടുകളിലായിട്ടുള്ള വലിയ ഒരു രഥം, ആ രഥത്തിന് ബ്രഹ്മരഥം എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മരഥത്തിൽ ദേവിയെ കയറ്റി ഈ ഊര് കാണിക്കാൻ കൊണ്ടുപോകും. അപ്പോൾ ദേവി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ദേവിയുടെ ഒരു വിഗ്രഹം മാത്രമല്ല, 2 വിഗ്രഹമാണ് ആ രഥത്തിൽ ഏറ്റുന്നത്. സാധിക്കേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. മേഘങ്ങളുണര് കെട്ടഴിഞ്ഞാകാശഘനകേശമുണര്, നെറ്റിയിൽ കുങ്കുമ മേഘങ്ങളുണര് കെട്ടഴിഞ്ഞാകാശഘനകേശമുണര്, വട്ടത്തിൽ ആദിത്യ പൊൺതിലകമുണര് തൊട്ടു തൊട്ടു 14 ലോകങ്ങളുണര്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. താളത്തിൽ ചിലമ്പൊലിയുണര് വളക്കൈകൾ നാലിലും കിളിക്കൂട്ടമുണര്, ചലിക്കുന്ന താളത്തിൽ ചിലമ്പൊലിയുണര് വളക്കൈകൾ നാലിലും കിളിക്കൂട്ടമുണര്, തുടിക്കുന്ന നെഞ്ചിൽ കടുന്തുടിയുണര് കടക്കണ്ണിൽ പുലരികൾ സന്ധ്യകളുണര്.